ഹായ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നെണ്ട് വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്, നെണ്ട് റോസ്റ്റ്. അപ്പോൾ നമുക്ക് നാടൻ രീതിയിൽ നെണ്ട് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. ഇവിടെ ഞാൻ 1 കിലോ നെണ്ടാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ നെണ്ട് റോസ്റ്റിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന മസാലപ്പൊടികളൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഞാൻ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. തീ സിമ്പിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കേണ്ടത്. ഇത് ഒരു ബ്രൗൺ കളറാവണം, അതുവരെ വറുത്തെടുക്കാം. നെണ്ട് വേണം, പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ മല്ലിച്ചപ്പ്, പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാലപ്പൊടികളൊക്കെ, പിന്നെ 3 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, 2 സവാള, 5 പീസ് പച്ചമുളകും കടുകും ഉലുവയും. ഞാനിതിവിടെ ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകും ഉലുവയും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. അത് രണ്ടും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കുറച്ചും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് സവാള ഒന്ന് വയന്ന് വന്ന് കളർ മാറി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഒന്ന് ഒടിഞ്ഞ് വരുമ്പോൾ നമ്മൾ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. അത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ വെളുത്തുള്ളിയും 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. എടുത്തു വെച്ച കറിവേപ്പിൻ്റെ ഇല കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലോണം വഴറ്റി അതിനുശേഷം വറുത്ത് വെച്ച മസാലപ്പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ പൊടികൾ ചേർത്തതിന് ശേഷം ഒരു 4 മിനിറ്റെങ്കിലും നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഉള്ളിയും മസാലയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടുന്നത് വരെ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സ്റ്റേജിലാണ് ഞണ്ട് ചേർത്ത് കൊടുക്കുന്നത്. ഞണ്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഗ്രേവിയും ഞണ്ടും നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം നമ്മളൊരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടോട്ടൽ 1 കപ്പ് വെള്ളമാണ് ചേർത്തത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ 1/2 കപ്പ് ചേർത്ത്, അതിനുശേഷമാണ് ഞാൻ ബാക്കി 1/2 കപ്പ് ചേർത്തത്. ഇനി നമുക്ക് ഞണ്ട് നല്ലതുപോലെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലോണം വെന്ത് ഞണ്ടൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കണം. കുരുമുളക് ചേർത്ത് ഒന്നുകൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നെണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നെണ്ട് റോസ്റ്റ് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നല്ല നാടൻ രീതിയിലുള്ള നെണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് തനി നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നെണ്ട് റോസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയും പത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് വഴി അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതിനിടെ ബൈ.